ഫോർ നേച്ചർ എന്നുള്ള ലെസണാണ് നമ്മളിനി പഠിക്കാൻ പോകുന്നത്. ഓക്കെ, പേജ് നമ്പർ 31, കെയർ ഫോർ നേച്ചർ. ഓക്കെ, ഇപ്പം നേച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്ലാന്റ്സ്, ആനിമൽസ്, മൗണ്ടൻസ്, ഫോറസ്റ്റ്, റിവേഴ്സ്, ഓഷ്യൻ, ഇതെല്ലാം ഉള്ളത് നേച്ചർ എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മൾ ആ നേച്ചറിനെ എന്ത് ചെയ്യണം? കെയർ ചെയ്യണം അല്ലേ, പ്രൊട്ടക്റ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്റ്റോറിയാണ് നമുക്കിനി പഠിക്കാനുള്ളത്. ഓക്കെ ഓക്കെ ഐ റീഡ് ദിസ് ലെസൺ. വൺ നൈറ്റ് Mr. Raghu and his two sons, Soham and Ashu, went to the forest to cut trees. They wanted wood to make a house. They knew it was wrong to cut trees, so they went at night. അല്ലേ? മിസ്റ്റർ രഘു രണ്ട് പുത്രന്മാരും അവരെവിടെ പോയി? ട്രീസ് കട്ട് ചെയ്യല്ലേ, ഫോറസ്റ്റിൽ പോയി. എന്താ ഇത് തെറ്റാന്ന് അവർക്കറിയാം, എങ്കിലും അവർ രാത്രിയിൽ ട്രീസ് കട്ട് ചെയ്യാൻ പോയി. ഉണ്ടോ? ടക്ക് ടക്ക് ദ നോയ്സ് woke up Jembi, the baby elephant. He sleepily opened his eyes. He was afraid to eat. He moved towards the noise. What did he see? 3 people in dhoti and kurta hitting the tree with their axe. അല്ലേ? നമ്മുടെ ജെമ്പി ബേബി എലിഫൻ്റ് ആണ്. ബേബി എലിഫൻ്റ് ഇങ്ങനെ കിടന്നുറങ്ങാൻ വേണ്ടി കണ്ണുകളൊക്കെ ഇങ്ങനെ അടച്ചു വരുന്നുണ്ട്. അപ്പം എന്താണ്, അവനൊരു സൗണ്ട് കേട്ട് പേടിച്ചല്ലേ? ഹി വാസ് അഫ്രൈഡ് ടു യെറ്റ് ഹി മൂവ്ഡ് ടുവാർഡ്സ് ദ നോയ്സ്. അവനെന്താണ് കണ്ടത്? 3 people in dhoti and kurta hitting to teak tree with their axe. അല്ലേ? അവരുടെ ആ ആക്സുമായിട്ട് ടീക്ക് അല്ലേ, തീക്ക് മരം, ടീക്ക് ട്രീ മുറിക്കാൻ പോകുന്നതാണ് അവൻ കണ്ടത്. ജെമ്പി അണ്ടർസ്റ്റുഡ് they had come from the nearby village. The trees were friends of the animals in the forest. The teak trees looked sad, but who could help them? അല്ലേ? അപ്പം അവന് മനസ്സിലായി, തൊട്ടടുത്ത നിയർ ബൈ വില്ലേജ് അല്ലേ, തൊട്ടടുത്ത ഗ്രാമത്തിൽ നിന്നും വന്നവരാണ് അവർ. എന്താണ് ട്രീസ് എന്ന് പറഞ്ഞ ആനിമൽസിൻ്റെയൊക്കെ ഫ്രണ്ട്സാണ് അല്ലേ. ഫോറസ്റ്റ് എല്ലാവരും അവർ പരസ്പരം സഹകരണത്തോടെ എല്ലാവരും കഴിയുന്നത്. അപ്പം the trees were friends of animals in the forest. The teak trees looked sad. അല്ലേ? വളരെ ദുഃഖമായിട്ടാണ് ടീക്ക് ട്രീസെ കണ്ടത്. അവൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ബട്ട് who could help them? അപ്പം ജെമ്പി വാസ് വെരി അപ്സെറ്റ് അല്ലേ, അവന് വെരി അപ്സെറ്റായി. The forest was the home of birds and the animals. The trees gave the food and shelter. He thought, I must do something. അല്ലേ? ഫോറസ്റ്റ് ആനിമൽ എന്താണ് ഫോറസ്റ്റ് എന്ന് പറയുന്നത്? ആനിമൽസിൻ്റെ ബേഡ്സിൻ്റെ ഒക്കെ ഹോമാണ്. അതുപോലെ തന്നെ അവർക്ക് ഫുഡ് കൊടുക്കുന്നതും ഷെൽട്ടർ കൊടുക്കുന്നതും ഒക്കെ ആരാണ്? ട്രീസ് അല്ലേ. അപ്പോൾ അവന് ജെമ്പി എന്ത് ചിന്തിച്ചു? ഹീ തോട്ട് ഐ മസ്റ്റ് ഡു സംതിങ് അല്ലേ, എന്തെങ്കിലും ചെയ്യണമെന്ന് അവന് തീരുമാനിച്ചു. ഇറ്റ് വാസ് സ്റ്റിൽ ഡാർക്ക്, ബട്ട് he ran deep into the forest. He woke up Bambi and Bear, the Mondu the monkey, Golu the giraffe, Tigu the tiger, Lopsy the lion, and told Pombi the parrot to call all the other birds. അല്ലേ? അപ്പം അവന് എല്ലാവരും ചെന്ന് എഴുന്നേപ്പിച്ച് എന്ത് ചെയ്തു? ഓടിച്ചെന്ന് ആരൊക്കെ? ബാംബി എന്ന് പറഞ്ഞത് ബിയർ, മോണ്ടു ആരാണ്? മങ്കി, ഗോളു ജിറാഫ്, ടിഗു ആരാണ്? ടൈഗർ, ലോപ്സി ലയൺ, പിന്നെ പോംബി എന്ന് പറഞ്ഞ പാരറ്റ്, പിന്നെ മറ്റ് ബേർഡ്സിനെ എല്ലാം അവൻ ഓടിച്ചെന്ന് എഴുന്നേപ്പിച്ചു. ഓൾ ദ ആനിമൽസ് വെയർ സർപ്രൈസ്ഡ് ബൈ ജെമ്പീസ് കോൾ. ദേ ഓൾ ഗാദേർഡ് അണ്ടർ എ ട്രീ. ദ ജെമ്പി ടോൾഡ് ദം വാട്ട് ഹി ഹാഡ് സീൻ. ഓൾ ദ ആനിമൽസ് വെയർ വറീഡ്. അല്ലേ? അവന് എഴുന്നേൽപ്പിച്ചപ്പോൾ എല്ലാവരും പെട്ടെന്ന് സർപ്രൈസായി. അപ്പോൾ അവരെന്ത് ചെയ്തു? പെട്ടെന്ന് ഈ കാര്യം കേട്ടപ്പോൾ എന്താണ്? വറീഡായി. Golu, who was the tallest among them, said, I have an idea. Let's go and meet those villagers and ask them if. അല്ലേ? അപ്പോൾ ഗോലു പറഞ്ഞു, അവൻ ടോളസ്റ്റ് ആയിട്ടുള്ള ആരാണ്? ജിറാഫാണല്ലേ. അപ്പം അവൻ പറഞ്ഞു, എന്ത്, എനിക്കൊരു ഐഡിയ ഉണ്ട്, നമുക്ക് ആ വില്ലേജിൽ ചെന്ന് അവരോട് പറയാം, ഗ്രാമത്തിൽ ചെന്ന് അവിടെയുള്ള ആൾക്കാരോട് നമുക്ക് സംസാരിക്കാം. They would
allow us to stay in their house. All the animals and the birds agreed and reached the spot where the trees were being cut. The men were still busy cutting the trees. അല്ലേ? അപ്പം എന്താണ്? They would allow to stay in their house. All the animals and birds agreed and reached the spot. അല്ലേ? ആ സ്പോട്ടിൽ ചെന്ന് എന്നിട്ടോ where the trees were being cut. The men were still busy cutting the trees. അവർ പെട്ടെന്ന് തടി മുറിക്കുന്ന തിരക്കിലായിരുന്നു അല്ലേ? സോ ലോപ്സി എന്ത് ചെയ്തു? ലോപ്സി roared. മിസ്റ്റർ രഘു turned back and was afraid to see a ബിഗ് ലയൺ. നമ്മുടെ ബിഗ് ലോപ്സിയെ കണ്ടപ്പോൾ രഘു എന്ത് ചെയ്തു? പെട്ടെന്ന് പേടിച്ചല്ലേ? ലോപ്സി സെഡ്, ഡോണ്ട് ബി അഫ്രൈഡ്, വി ഹാവ് കം വിത്ത് എ റിക്വസ്റ്റ്, ടേക്ക് അസ് ടു യുവർ ഹൗസ്. ഇമ്പോസിബിൾ സെഡ് മിസ്റ്റർ രഘു. അപ്പം ലോപ്സി എന്ത് പറഞ്ഞു? പേടിക്കൊന്നും വേണ്ട, ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് പറയാൻ വന്നതാണ്, ഞാൻ നിങ്ങളുടെ വീടെടുക്കും. അപ്പോൾ രഘു എന്ത് പറഞ്ഞു? ഇമ്പോസിബിൾ. ഹൗ വിൽ യു ഫിറ്റ് ഇൻ ദെയർ? ലുക്ക് അറ്റ് യുവർ സൈസ്. അപ്പോൾ all the animals then said, since you cannot keep us in your house, don't destroy our home. അല്ലേ? അപ്പം അതുപോലെ തന്നെ എന്താണ്? ഞങ്ങളുടെ വീടും നശിപ്പിക്കരുത് അല്ലേ? ഞങ്ങളെ ദ ഫോറസ്റ്റ് ഈസ് അവർ ഹോം ആൻഡ് ദ ട്രീസ് ആർ അവർ ഫ്രണ്ട്സ്. അപ്പം എന്ത് പറഞ്ഞു? ഫോറസ്റ്റ് ഞങ്ങളുടെ ഹോമും ട്രീസ് എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഫ്രണ്ട്സുമാണ്. അപ്പം മിസ്റ്റർ രഘു റിയലൈസ്ഡ് ഹിസ് മിസ്റ്റേക്ക് ആൻഡ് ലെഫ്റ്റ് ദ ഫോറസ്റ്റ് വിത്ത് ഹിസ് സൺസ്. അപ്പോൾ അവൻ്റെ തെറ്റ് മനസ്സിലായി. അവൻ്റെ മക്കളെ അല്ലെ, ഹിസ് സൺസ് എന്നല്ലേ പറഞ്ഞേ, മക്കളുമായിട്ട് ഫോറസ്റ്റിൽ നിന്നും തിരിച്ചു പോന്നു. ദ ലീവ്സ് ഓഫ് ദ ടീക്ക് ട്രീസ് ഷൂക്ക്. അല്ലേ? ആ തേക്ക് മരത്തിൻ്റെ നോക്കിക്കേ, ട്രീസ് എന്ത് ചെയ്തു? ഷൂക്കായി. അല്ലേ? ദേ താങ്ക്ഡ് ദ ആനിമൽസ് ഫോർ സേവിങ് ദം. അപ്പോൾ ആ തേക്ക് മരം അവരെ രക്ഷിച്ച എല്ലാ ആനിമൽസിനോടും നന്ദി പറഞ്ഞു. ഓക്കെ. അപ്പം ഇവിടെ എന്താണ്? പെട്ടെന്ന് ജംബിക്ക് തോന്നിയ പെട്ടെന്നൊരു ബുദ്ധി തോന്നി. അവൻ ഓടിച്ചെന്ന് എല്ലാവരെയും വിളിച്ച് ആരെ രക്ഷിച്ചു? നമ്മുടെ ഇവിടുത്തെ ടീക്കിനെ അല്ലേ രക്ഷിച്ചു. അപ്പം അവരുടെ ആ ഫോറസ്റ്റ് അവർ കെയർ ചെയ്തു. അപ്പം ഇതേപോലെ തന്നെ എന്താണ്? നമ്മൾ നമ്മുടെ നേച്ചറിനെ കെയർ ചെയ്യണം. മിസ്റ്റർ രഘു അവൻ്റെ സൺസ് അല്ലേ, സോഹം ആൻഡ് അശു അല്ലേ, അവർ ചെയ്ത് ശരിയാണോ? അല്ല. നമ്മൾ ഒരിക്കലും ഫോറസ്റ്റ് എന്ത് ചെയ്യല്? ഡിസ്ട്രോയ് ചെയ്യല് അല്ലേ, നശിപ്പിക്കരുത്. നേച്ചർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഫോറസ്റ്റ് അല്ലെ പ്ലാന്റ്സ്, ട്രീസ് എന്ന് പറയുന്നത് ആനിമൽസിൻ്റെയൊക്കെ എന്താണ്? ഫ്രണ്ട്സാണ്, അവരുടെ ഹോമാണ്, ഷെൽട്ടറാണ്, അവർക്ക് ഫുഡ് കൊടുക്കുന്നതൊക്കെ അല്ലേ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? കെയർ ഫോർ നേച്ചർ. ഓക്കെ, യു ഓൾ ആർ read this lesson. Today class is over. I will take the next part in next class. Okay, thank you.